ഹായ് ഫ്രണ്ട്സ്, സിവ്യാസ് റെസിപ്പിയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഈവനിങ് സ്നാക്ക് റെസിപ്പി ആയിട്ടാണ്. ഇഡ്ഡലി ഫ്രൈയും അതിനോടൊപ്പം തൈരിൻ്റെ സാലഡും. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതാ ഞാൻ ഇവിടെ ഇൻഗ്രീഡിയൻസ് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം വേണ്ടത് ഒരു 5 ഇഡ്ഡലി ഞാൻ ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തിരിക്കുന്നതാണ്. ഉടയാതെ ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുക്കുക, കുറച്ച് തിക്നെസ്സോടു കൂടി തന്നെ അരിഞ്ഞെടുക്കുക. പിന്നെ നമുക്ക് തൈരിൻ്റെ സാലഡ് ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് വെജിറ്റബിൾസ് വേണം. അപ്പോൾ ആദ്യം ഞാനിവിടെ ഒരു 1/2 കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനാവശ്യമായിട്ട് കുറച്ച് കുക്കുമ്പറും കുറച്ച് ടൊമാറ്റോയും പിന്നെ പച്ചമുളകും ഇഞ്ചിയും വേപ്പിലയും ചെറുതായിട്ട് അരിഞ്ഞത് വേണം. പിന്നെ കുറച്ച് സവാളയും പിന്നെ ആവശ്യത്തിന് ഉപ്പും വേണം. അപ്പോൾ നമുക്ക് ആദ്യം ഈ തൈരിൻ്റെ സാലഡ് ഉണ്ടാക്കാം. അപ്പോൾ തൈര് നമുക്ക് ആദ്യം വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇതാ നമ്മൾ തൈര് വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഓരോ വെജിറ്റബിൾസ് ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ സവാള ഇട്ടു. ഇനി അതിന് ശേഷം നമുക്ക് വെജിറ്റബിൾസ് ആഡ് ചെയ്യാം. കുറച്ച് കുറച്ചിട്ട് കൊടുത്താൽ മതി. ഇതെല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്തിട്ട് അവസാനം ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ തൈര് നല്ല ഫ്രഷ് ആയിട്ടുള്ള തൈര് എടുക്കുന്നതായിരിക്കും നല്ലത്. അധികം പുളിയൊന്നും ഇല്ലാത്ത ഫ്രഷ് ആയിട്ടുള്ള തൈര് എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ തൈരിൻ്റെ സാലഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്ത പണി എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മുടെ ഇഡ്ഡലി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചു. ചട്ടി ചൂടായതിന് ശേഷം നമ്മൾ ഓയിലൊഴിക്കുകയാണ്. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് കൊടുത്തിരിക്കുന്നത്. അത് ചൂടായതിന് ശേഷം നമുക്ക് ഓരോ കഷ്ണം ഇഡ്ഡലി ആയിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇത് നല്ലോണം ഫ്രൈ ആയി വരണം. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവണം വരെ അത് ഫ്രൈ ആവണം. ഫ്രൈ ആവാനായിട്ടുള്ളൊരു ടൈം മാത്രമേ ഉള്ളൂ നമുക്ക് ഇതൊന്ന് ഈ റെസിപ്പി ഉണ്ടാക്കാൻ എടുക്കാൻ. അധിക സമയമില്ല. ഫ്രൈ ആണ് വരുന്ന സമയം കുറച്ച് നേരം എടുക്കും. പിന്നെ ഇതെല്ലാം ഇട്ട് കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന് തന്നെ ഇളക്കാൻ ശ്രമിക്കരുത്, കാരണം അത് ഉടഞ്ഞു പോകും ഇഡ്ഡലി. ഇഡ്ഡലി വളരെ സോഫ്റ്റാണല്ലോ. അപ്പോൾ പെട്ടെന്ന് ഇളക്കിക്കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ഉടയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി ഇപ്പോൾ ഒരു വശം നല്ലോണം ഫ്രൈ ആയി വന്നിട്ടുണ്ട്, നല്ല ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. നമുക്കിത് മാറ്റിയിട്ട് അടുത്ത ഇഡ്ഡലി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ 2 സെറ്റ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാൻ ശ്രമിക്കുക. എല്ലാം കൂടി ഇട്ടത് കട്ടിയായി പോകരുത്, ഇടയ്ക്ക് അങ്ങനെ ഇളക്കി കൊടുക്കരുത്. ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ ഒരു ഫോർക്ക് വെച്ചിട്ടൊന്ന് മറിച്ചിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ നല്ലോണം ഗോൾഡൻ കളറായി ഇതിന് ശേഷം മാത്രം നമ്മൾ എണ്ണയിൽ നിന്ന് മാറ്റുക. ഇപ്പോൾ നമ്മുടെ 2ാമത്തെ സെറ്റും ഇതേ നല്ലോണം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. കുറച്ചും കൂടെ ഗോൾഡൻ കളറാവണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ഈവനിങ് സ്നാക്കാണിത്. അധികം സമയമൊന്നും നമുക്ക് വേണ്ടി വരില്ല. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി ഫ്രൈ മൊരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. ഇതാ ഞാൻ 2 സെറ്റും വറുത്ത് കണ്ടു. നമ്മുടെ ഇഡ്ഡലി ഫ്രൈ നല്ല ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഇഡ്ഡലി ഫ്രൈനോടൊപ്പം നമ്മൾ ഈ തൈരിൽ മുക്കി ഇത് കഴിക്കാനായിട്ട് വളരെ വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ നമ്മൾ രാവിലെ ഉണ്ടാക്കിയ ഇഡ്ഡലി ഈവനിങ് അത് ഇത്തിരി ബാക്കി വരുമ്പോൾ നമുക്ക് ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്യാവുന്നതല്ലേ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ഈവനിങ് സ്നാക്കാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവും. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമായാൽ എല്ലാവരും ഇതൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.